ഹലോ ഫ്രണ്ട്സ്, ഇൻഫോപെറ്റ്സിലേക്ക് സ്വാഗതം. തത്തക്കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതെന്നും എന്താണ് ഈ കാലങ്ങളിൽ കൊടുക്കേണ്ടതെന്നും എത്ര നാള് എത്ര അളവിൽ കൊടുക്കണം തുടങ്ങിയ ഹാൻഡ് ഫീഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ. ആദ്യം തന്നെ പറയട്ടെ, തത്തക്കുഞ്ഞുങ്ങൾക്ക് ഹാൻഡ് ഫീഡിംഗ് പീരീഡിൽ നമ്മൾ കൊടുക്കുന്ന പോഷകാഹാരങ്ങൾ അടങ്ങിയ ഫുഡിൽ നിന്നാണ് അതിന്റെ ഫെദേഴ്സിന്റെ ഗ്രോത്ത്, കളേഴ്സ്, ഇന്റേണൽ ഓർഗൻസ് ഉൾപ്പെടെ ആരോഗ്യമുള്ള പൂർണ്ണമായ ഒരു അവസ്ഥയിലേക്ക് മാറുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയ തത്തക്കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യലൈസ്ഡ് ആയ ഹാൻഡ് ഫീഡിംഗ് ഫോർമുലകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. മാക്സിമം അത് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മൾ മുന്നൊക്കെ തത്തക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരുന്നത് സർലാക്കും കടലമാവും അമൃതപ്പൊടിയൊക്കെ തന്നെയായിരുന്നു. അതിലടങ്ങിയ കണ്ടന്റ് തത്തക്കുഞ്ഞുങ്ങളുടെ ദഹന പ്രക്രിയയെ കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്, ചത്തുപോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ഹാൻഡ് ഫീഡിംഗ് ഫോർമുല റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങളെ ബഡ്ജറ്റുകൾക്ക് അനുസരിച്ച് വിവിധ ബ്രാൻഡുകളായ പെറ്റ്സ് ലൈഫിന്റെയും ന്യൂട്രിബേർഡിന്റെയും ഡെയിലി നേച്ചറിന്റെ ഒക്കെ ഹാൻഡ് ഫീഡിംഗ് ഫോർമുലകൾ ഇന്ന് ഓൺലൈനിലും ലഭ്യമാണ്. കുറച്ച് വില കൂടുതലുണ്ട്. കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് പെറ്റ് ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങാവുന്നതാണ്. നമ്മൾ തീർച്ചയായിട്ടും 2 മാസം വരെ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതുണ്ട്. ഒരു ദിവസം 3 നേരമാണ് ഫീഡ് ചെയ്യേണ്ടത്. രാവിലെ നേരത്തെ തന്നെ ഫീഡ് ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ ഒരു 7 മണിക്ക് നിങ്ങൾ ഫീഡ് ചെയ്യണമെങ്കിൽ പിന്നെ ഒരു 6 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടതിന്റെ ശേഷം ഉച്ചക്ക് 1 മണിക്ക് വീണ്ടും ഫീഡ് ചെയ്യുക. പിന്നെ ഒരു 6 മണിക്കൂർ വീണ്ടും ഗ്യാപ്പ് ഇട്ടതിന്റെ ശേഷം വൈകുന്നേരം 7 മണിക്ക് വീണ്ടും ഫീഡ് ചെയ്യുക. രാത്രി ലേറ്റ് ആയിട്ട് ഫീഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇനി എങ്ങനെയാണ് ഹാൻഡ് ഫീഡിംഗ് ഫോർമുല മിക്സ് ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ന്യൂട്രിബേർഡിന്റെ ആൻഡി എന്ന് പറഞ്ഞ ഹാൻഡ് ഫീഡിംഗ് ഫോർമുലയാണ്. ഇനി നിങ്ങൾ ഏത് ഫോർമുല യൂസ് ചെയ്യുകയാണെങ്കിലും ഒരു ചിക്കന് ഒരു നേരം കൊടുക്കാൻ ഇതേ അളവിൽ തന്നെയാണ് എടുക്കേണ്ടത്. 1 ടീസ്പൂൺ ഫോർമുല തിളപ്പിച്ച വെള്ളത്തിലാണ് നമുക്കിത് മിക്സ് ചെയ്ത് എടുക്കേണ്ടത്. ഞാൻ ഈ സിറിഞ്ചിൽ 15 ml വെള്ളമാണ് മിക്സ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ മിക്സ് ആവേണ്ടതുണ്ട്. തരില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പൊള്ളലേൽക്കാവുന്നൊരു ചൂട് ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിൻ്റെ ശേഷമാണ് കുഞ്ഞിന് നിങ്ങൾ കൊടുക്കേണ്ടത്. ഞാൻ ഈ നോർമൽ സിറിഞ്ചായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹാൻഡ് ഫീഡിൻ്റെ ഒക്കെ സ്പെഷ്യൽ സിറിഞ്ചുകൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഈ സിറിഞ്ചിൻ്റെ ഈ ഭാഗം കുറച്ച് ഷാർപ്പായതുകൊണ്ട് തന്നെ കുഞ്ഞിന് മുറിവേൽക്കാതിരിക്കുന്നതിന് വേണ്ടി ഒരു സോഫ്റ്റ് ട്യൂബ് ഫിറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. 2 രീതിയിലാണ് ഫീഡ് ചെയ്യാറ്. ഒന്ന് നോർമൽ ഫീഡിങ്ങും മറ്റൊന്ന് ക്രോ ഫീഡിങ്ങും. കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഫീഡ് ആയിട്ട് ചെല്ലുമ്പോൾ സാധാരണ രീതിയിൽ ഇതേപോലെ വന്ന് വാങ്ങിക്കും. ഇതാണ് നോർമൽ ഫീഡിങ്. ഇനി വാങ്ങിക്കുന്നില്ല എങ്കിൽ അവരെ ചുണ്ടുകൾക്കിടയിൽ ചെറുതായിട്ട് വിരൽ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഫീഡ് തീരെ വാങ്ങിക്കുന്നില്ല, ഇങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോഴ്സ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കരുത്. സാവകാശം സമയമെടുത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി എന്താണ് ക്രോ ഫീഡിംഗ് എന്നുള്ളത് പറയാം. കുഞ്ഞിൻ്റെ ഫുഡ് ബാഗിലേക്ക് ഡയറക്റ്റ് ഫീഡ് ചെയ്യുന്നതാണ് ക്രോ ഫീഡിങ്. ഇതാണ് ഇവരെ ഭക്ഷണ സഞ്ചി. ഇതിൻ്റെ ഈ വലതുവശത്ത് കൂടെ വരുന്ന കൊല്ലിലൂടെ ഈ ഫുഡ് ബാഗിലേക്ക് ഫീഡ് ഡയറക്റ്റ് ഇൻസെർട്ട് ചെയ്യുന്നതാണ് ക്രോ ഫീഡിങ്ങിൻ്റെ രീതി. ഇങ്ങനത്തെ നീഡിൽസ് വെച്ചിട്ടാണ് ക്രോ ഫീഡ് ചെയ്യാറ്. ഈ നീഡിൽസിൻ്റെ ഈ ഭാഗം, ഈ എഡ്ജൊക്കെ വളരെ സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സ്മൂത്ത് ആയിക്കൊണ്ട് തന്നെ ഇവരെ ഫുഡ് ബാഗിലേക്ക് ഇത് ഡയറക്റ്റ് ഇറക്കി കൊടുക്കാൻ കഴിയും. ഇനി നമ്മൾ ഇണക്കി വളർത്താൻ ഉദ്ദേശിക്കുന്ന കുഞ്ഞുങ്ങളെ ക്രോ ഫീഡ് ചെയ്യാണ്ടിരിക്കലാണ് നല്ലത്. പിന്നെ തീരെ ഭക്ഷണം കഴിക്കാത്ത സ്റ്റേജിലും അസുഖമൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ക്രോ ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ ക്രോ ഫീഡ് ചെയ്യുമ്പോൾ ഇണക്കി വളർത്താൻ ഉദ്ദേശിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നമ്മളായിട്ട് ഇണങ്ങാനുള്ള സാധ്യത ഒക്കെ കുറവാണ്. ഇനി കൂടിൻ്റെ ഒരു സെറ്റിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഞാൻ സാധാരണ കുഞ്ഞുങ്ങളെ ഇങ്ങനത്തെ കൂട്ടിലാണ് ആക്കാറുള്ളത്. ഇങ്ങനത്തെ കൂടില്ല എന്ന് വെച്ചാൽ നിങ്ങൾ സാധാരണ കാർഡ്ബോർഡ് ബോക്സ് ആയാലും മതി. ഇതിൻ്റെ അടിയിൽ കുറച്ച് ചൂട് കിട്ടുന്നതിന് വേണ്ടി കുറച്ച് മരപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 3-4 ദിവസം കൂടുമ്പോൾ ഇത് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹാൻഡ് ഫീഡുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.